അടുക്കളയിൽ ഒരു 4 തരം കറികൾ ഉണ്ടാക്കാനും പലഹാരങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നമ്മൾ ജഗജില്ലികളാണ്. പക്ഷെങ്കിൽ ചില ജോലികൾ നമുക്ക് അടുക്കളയിലേത് അങ്ങോട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? അതായത് നമുക്ക് വെളുത്തുള്ളി പൊളിക്കുക, ചെറിയ ഉള്ളി പൊളിക്കുക, അതൊക്കെ എനിക്ക് ഇച്ചിരി മടിയുള്ളൊരു കാര്യമാണ്. അപ്പം പെട്ടെന്ന് നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി കളയാൻ ഒരു വഴിയാണ് ഞാനിന്നിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കല്ലുകൊണ്ട് ഇടിച്ച് എടുക്കുക. അതിൻ്റെ പുറത്ത് ആ കട്ടിയുള്ള തൊലി അങ്ങ് ആദ്യമേ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ചെറിയ അല്ലികളാക്കിയിട്ട് ഈ അല്ലി ഒരു ചെറിയ ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്ത് അതിലൊഴിക്കുക. നല്ല തിളച്ച വെള്ളമായിരിക്കണം. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും രാവിലെ കുറച്ച് വെള്ളം തിളപ്പിക്കുമല്ലോ നമ്മുടെ വീട്ടിൽ. അപ്പം അതിൽ നിന്നും കുറച്ച് വെള്ളമെടുത്തിട്ട് തിളച്ച വെള്ളമെടുത്ത് നമുക്ക് ഇതിലൊന്ന് ഒഴിച്ച് മാറ്റി വെക്കാം. അപ്പം അത് അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം അത് അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ഏകദേശം അതിൻ്റെ തൊലികളൊക്കെ ഇളകിയിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്ക് മറ്റ് ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തണുത്തു. അപ്പോൾ ദേ ഇതിലേക്ക് കണ്ടോ, ചെറിയ തൊലികളെല്ലാം ഇളകി തന്നെ കിടപ്പുണ്ട് കേട്ടോ. ഇനിയും അത്യാവശ്യം നമുക്ക് പോകാത്ത തൊലികളുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് ഒന്ന് തൊലി കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇത് എല്ലാം എടുത്തു. മുക്കാലും തൊലി പോയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് ഉള്ളത് തന്നെ ഇതുപോലെ ഒന്ന് എടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. എളുപ്പമുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റുള്ള പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് റെഡിയാക്കി വെക്കാം. ഞാൻ ഇന്നിവിടെ ഒരു നല്ല രസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ രസത്തിന് നന്നായിട്ട് വെളുത്തുള്ളി വേണമല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി പെട്ടെന്ന് കളയാൻ പറ്റും. ഇനി നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇനിയും തൊലികൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് വയ്ക്കുക. ഇനി വെക്കേണ്ട ആവശ്യമില്ല. അങ്ങും ഇങ്ങുമൊക്കെ ചെറുതായിട്ട് തൊലി ഉണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കളഞ്ഞ് വൃത്തിയാക്കി നമുക്കിതുപോലെ ചെറിയ ടിന്നുകളിലൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനും പറ്റും. ഈ വെളുത്തുള്ളി ഇട്ട വെള്ളം ഉണ്ടല്ലോ, കുറച്ച് കായം കൂടെ കലക്കി നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലൊക്കെ കൊണ്ടൊഴിച്ചാൽ പാമ്പ് ശല്യം വരാതിരിക്കാനായിട്ട് സാധിക്കും.